എക്സ്ക്യൂസ് മീ, ഒരു വഴി. Sorry, I have a boyfriend. എവിടെന്ന് വന്നാളോടെ അവള്? ആ ബ്രോനോട് ചോദിക്കാം. ബ്രോ, ഈ ചാലക്കുടി പോവാനുള്ള വഴി? ചാലക്കുടിക്കാ? ബ്രോ ഞാനുണ്ട്, ഞാൻ ബസ് നോക്കി കയറി, നമുക്ക് ഒരുമിച്ച് പോയല്ലോ. ആണാ, എന്നാ കയറി. Excuse me. യെസ്. ഞാൻ ചാലക്കുടിക്കായിരുന്നു. അയിന് അല്ല, ബസ്സൊന്നും കാണുന്നില്ല, നല്ല ഇരുട്ടി, മഴ വരാൻ സാധ്യതയുണ്ട്. ഓ ഞാൻ വേണമെങ്കിൽ വരാം, ചാലക്കുടിക്ക് വഴി പറഞ്ഞുതരാം. സോറി. ஸோ நான் கூட அந்த பையனை தான் வந்து அந்த பைக்கில் கூட்டு போவான்னு பார்த்தா கடைசி அந்த பொம்பளை பிள்ளையை கூட்டு போகிறான். பொம்பளை பிள்ளை நான் மட்டும் தூக்குது. ஸோ இந்த மாதிரி வந்து ஆள் பார்த்து பேசுகிறவங்க, காரியமானா வளைஞ்சு குழஞ்சு பேசுகிறவங்களாம் நம்பவே நம்பாதீங்க. ட்ரீட் எவ்ரி ஒன் ஈக்குவலி.